ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എങ്ങനെ സിമ്പിളായിട്ട് ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കാം എന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ചിക്കൻ 1 കിലോ, കുരുമുളക് പൊടി 1.25 ടീസ്പൂൺ, 1.25 ടേബിൾ സ്പൂൺ നല്ല ജീരകപ്പൊടി 1.25 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടിക്കാത്തത് 1 ടീസ്പൂൺ, നല്ല ജീരകം പൊടിക്കാത്തത് 1 ടീസ്പൂൺ, മല്ലിയില, പുതിനയില 3-4 ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ 2 മാഗി ക്യൂബ്, ഓയിൽ ഒരു 150 ml, പിന്നെ റെഡ് ഫുഡ് കളറും പട്ടാപ്പൂവ്, ഇവ ആവശ്യത്തിന്. അപ്പോൾ ഈ ചിക്കൻ ഇങ്ങനെ കുത്തി കൊടുക്കുക ഫസ്റ്റ് തന്നെ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് നമ്മുടെ കായം മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ പീസും എടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. നമ്മൾ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മന്തിയിലേക്ക് എല്ലാവരും വലിയ പീസാണ് എടുക്കുക, പക്ഷെ നമ്മൾ വീട്ടിൽ നോർമലായിട്ട് ഇങ്ങനെ മതി. ഇനി ചിക്കനിലേക്ക് എടുത്തു വെച്ച എല്ലാ ചേരുവകളും ചേർത്ത് കൊടുക്കുക. പൊടിച്ച കുരുമുളകും പൊടിക്കാത്ത കുരുമുളകും എല്ലാം ചേർത്ത് കൊടുക്കുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ചിക്കനിലെല്ലാം കായം പിടിക്കുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറിൽ കൂടിയാലും കുഴപ്പമില്ല. നമുക്ക് 1 മണിക്കൂർ അങ്ങ് അടച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമില്ല. ഇനി 1 മണിക്കൂറിന് ശേഷം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഈ ചിക്കൻ ഒന്ന് മുരിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ആദ്യം തീ കൂട്ടി വെച്ചിട്ട് 2 ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ചിക്കൻ വെന്ത് വരുന്ന സമയം നമുക്ക് മൂടി വെച്ച് വേവിക്കുകയും ചെയ്യാം. ഇനി ഈ സമയം നമുക്ക് മന്തിക്കുള്ള റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബസുമതി റൈസ്, വൈറ്റ് സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് വെള്ളത്തിൽ ഒരു 3/4 മണിക്കൂറൊക്കെ കുതിർക്കാൻ വെക്കാം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമ്മുടെ മന്തിക്കുള്ള റൈസൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പട്ടാപ്പൂവ് ഒക്കെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 കഷ്ണം മാഗി ക്യൂബും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. വളരെ കുറച്ച് മതി. ഉപ്പ് നമ്മൾ നോക്കണം കേട്ടോ. നമ്മൾ ഇത് അരി ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉപ്പ് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമ്മൾ മന്തിക്കുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഈ ചിക്കനൊക്കെ നന്നായിട്ട് ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ദം ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൽ അടിയിൽ ചിക്കനൊക്കെ നന്നായിട്ട് നിരത്തി വെച്ചതിൻ്റെ മേലിലേക്ക് നമുക്ക് ഈ മന്തിയുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ നന്നായിട്ട് പരത്തി കൊടുക്കണം. ചിക്കൻ്റെ മേലായിട്ട് ഇത് ലെവൽ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ വെച്ച് ദം ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ മേലെ ഇനി നമ്മൾ ഒരു പരിപാടി ചെയ്യുന്നത് എന്താ വെച്ചാൽ 3 പച്ചമുളക് വെച്ച് കൊടുക്കാം. പിന്നെ ഫുഡ് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. മഞ്ഞയും ചുവപ്പുമാണ്. മഞ്ഞക്ക് ഞാൻ മഞ്ഞപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചോറിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴിയാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചാൽ മതി. ഒരു ഭാഗത്ത് മഞ്ഞ ഒഴിച്ചു കൊടുക്കുക, ഒരു ഭാഗത്ത് ചുവപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഫൈനലായിട്ട് മന്തീൻ്റെ ഒരു റിയൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കരിയാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ ചിരട്ടക്കനലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ പുക വരുന്ന സമയം പെട്ടെന്ന് മൂടി വെക്കാം. ഇനി ഒരു 15-20 മിനിറ്റ് ആയാലും 10 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. കുറഞ്ഞ തീയിൽ ദമ്മിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ മന്തി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് കരിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിലുള്ള ചിക്കൻ പീസൊക്കെ ഒന്ന് പൊടിയാതെ ശ്രദ്ധിക്കണം. നമ്മളിത് ചെറുതായിട്ട് മുറിച്ച പീസായതിനെ കൊണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നോർമലി മന്തിക്ക് വലിയ പീസാണ് ഉണ്ടാവുക, പക്ഷേ നമ്മൾ വീട്ടിലിങ്ങനെ ക്കുന്നതാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരോരുത്തരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് ചിക്കൻ്റെ പീസൊക്കെ വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ അടിപൊളി ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. താങ്ക്